ഇനി നമുക്ക് കിഴക്കമ്പലത്തെ അക്രമവുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സിലേക്ക് പോകാം. കിറ്റക്സ് തൊഴിലാളികൾ പോലീസിനെ ആക്രമിച്ച സംഭവത്തിൽ പ്രത്യേക സംഘം ഇന്ന് അന്വേഷണം തുടങ്ങുകയാണ്. പെരുമ്പാവൂർ ASP അനൂജ് പലിവാളിന്റെ നേതൃത്വത്തിലുള്ള 2 ഇൻസ്പെക്ടർമാരും 7 സബ് ഇൻസ്പെക്ടർമാരും അടങ്ങിയ 19 അംഗ സംഘമാണ് അന്വേഷിക്കുന്നത്. വിവരങ്ങളുമായി അഭിലാഷ് ചിനാർ ചേരുന്നു. അഭിലാഷ്, ഗുഡ് മോർണിംഗ്. ഇതുവരെ 164 പേരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. കൂടുതൽ പ്രതികൾ ഇതിൽ ഉണ്ട് എന്നാണോ പോലീസ് സംശയിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അവരുടെ അന്വേഷണം തുടങ്ങുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും ഇത് പുരോഗമിക്കുക? ശാലിനി, ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികൾക്കപ്പുറത്തേക്ക് കൂടുതൽ ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നൊരു പ്രാഥമിക പരിശോധനയാണ് നടക്കുന്നത്. നേരത്തെ തന്നെ ഈ CCTV ദൃശ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് ഇത്രയും പ്രതികളിലേക്ക് എത്തിയത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട സംശയം പോലീസിനുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മേഖലയിൽ ധാരാളം അതിഥി തൊഴിലാളികളുണ്ട്. പലരെയും തിരിച്ചറിയുക പെട്ടെന്ന് ബുദ്ധിമുട്ടാണ്. ആ സാഹചര്യത്തിൽ വളരെ വിശദമായ പരിശോധന ഒരിക്കൽ കൂടി പോലീസ് നടത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായി സംഭവം ഉണ്ടായ ക്യാമ്പിനടക്കം തന്നെ പോലീസ് എത്തുകയും കൂടുതൽ തൊഴിലാളികളെ കാണാനുള്ള സാധ്യതയുണ്ട്. ധാരാളം തൊഴിലാളികൾ, ഏകദേശം 1000-ൽ അധികം തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ക്യാമ്പാണ്. അവിടെ ഇത്തരത്തിൽ മറ്റാരെങ്കിലും കൂടി തങ്ങുന്നുണ്ടോ എന്ന കാര്യം അടക്കം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അത്തരം വളരെ വിശദമായ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അതേസമയം തന്നെ ഈ ക്രമസമാധാന പ്രശ്നം മറ്റൊരു രാഷ്ട്രീയ വിവാദമായി തന്നെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം മാറുന്നത് നമ്മൾ കണ്ടായിരുന്നു. കിറ്റക്സിനെതിരെയും 2020 രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വരികയും അതിനെ പ്രതിരോധിക്കാൻ സാബു ജേക്കബ് ശ്രമിക്കുകയും ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അതിന്റെ ഭാഗമായിട്ട് കിറ്റക്സ് മാനേജ്മെന്റ് ആകട്ടെ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ കേസിൽ പ്രതികളല്ലാത്ത ആളുകളെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഏകദേശം 30-ൽ അധികം ആളുകൾ മാത്രമേ പരമാവധി ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. മറ്റവരെല്ലാം തന്നെ ഇതിന്റെ ദൃക്സാക്ഷികളായി ചുറ്റും കൂടി നിന്നവരാണ്. പക്ഷേ അവരെല്ലാവരെയും പോലീസ് പിടികൂടി എന്നാണ് കമ്പനിയുടെ ആരോപണം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ മറുപടി ലഭിച്ചിട്ടല്ല. പോലീസ് ആകട്ടെ തുടക്കം മുതൽ തന്നെ ഇതൊരു വലിയ ജനക്കൂട്ടമാണ് ഈ സംഭവത്തിന് പിന്നിൽ. 150-ൽ അധികം ആളുകൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ അടക്കമുള്ള മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്രയും ആളുകളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. പക്ഷേ കിറ്റക്സ് അതിനെ എതിർക്കുകയാണ്. മാത്രമല്ല ഇതൊരു നിയമ പ്രശ്നമായി മുന്നോട്ട് കൊണ്ടുവരാൻ കൂടി കിറ്റക്സ് ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായി ഇത്തരം കേസിൽ പ്രതികളല്ലാത്ത നിരപരാധികളായ ആളുകളെ ആണ് പോലീസ് അറസ്റ്റ് ചെയ്തത് കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കടക്കം സംസ്ഥാന കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം തന്നെ പരാതി നൽകാൻ കിറ്റക്സ് ഒരുങ്ങുകയാണ്. ഒരുപക്ഷെ ഇന്നോ നാളെയോ ഇത് സംബന്ധിച്ച പരാതി നൽകും. മാത്രവുമല്ല ഇതൊരു നിയമ പോരാട്ടത്തിലേക്ക് പോകും എന്ന് കഴിഞ്ഞ ദിവസം സാബു ജേക്കബ് വാർത്താസമ്മേളനത്തിന് വ്യക്തമാക്കിയിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഹൈക്കോടതി അവധിയാണ്, വെക്കേഷൻ സിറ്റിംഗ് മാത്രമേ ഉള്ളൂ. അടുത്ത ആഴ്ച മാത്രമേ കോടതി എല്ലാ കോടതികളും തുറക്കുന്നുള്ളൂ. അപ്പോഴേക്കും ഹൈക്കോടതി അടക്കം തന്നെ സമീപിക്കുവാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് മുഖ്യമന്ത്രിക്കടക്കം ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി കൊടുക്കുന്നു. കാരണം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന നിരവധി ആളുകൾ നിരപരാധികളാണ്. 30-ൽ അധികം ആളുകൾ മാത്രമേ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. മാത്രവുമല്ല ചില ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ടെങ്കിൽ അതിന് ഈ ദൃശ്യങ്ങൾ സഹായകമാകും. അത്തരത്തിൽ അന്വേഷണവുമായി തങ്ങൾ തയ്യാറാണ് എന്നൊരു വാദമാണ് കിറ്റക്സ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ പോലീസ് ആകട്ടെ ഇക്കാര്യത്തിൽ വലിയ തോതിലുള്ള ആളുകളുടെ പങ്കാളിത്തം ഉണ്ട് എന്ന കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ദൃശ്യങ്ങളിൽ തന്നെ കാണുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ കിറ്റക്സ് മാനേജ്മെന്റ് വിശദീകരിക്കുന്നത് അത് അവർ കാഴ്ചക്കാരായി കൂടിയതാണ് എന്നാണ്. പക്ഷേ പോലീസ് അത് ഇപ്പോഴും അംഗീകരിക്കുന്നില്ല. 160-ൽ അധികം ആളുകൾ തന്നെ ഈ അക്രമ സംഭവങ്ങളെല്ലാം തന്നെ പങ്കെടുത്തിരുന്നു എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോഴും വിശദീകരിക്കുന്നത്. ഏതായാലും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിനെ വിശദമായ പരിശോധന ഇക്കാര്യത്തിൽ നിർണായകമാണ്. കാരണം അവർ സ്ഥലത്തെത്തി കൂടുതൽ ആളുകളെ കാണും, കൂടുതൽ സാക്ഷികളുടെ അടക്കമുള്ള ആളുകളുടെ മൊഴിയെടുക്കുന്നുണ്ട്. അത്തരത്തിൽ വളരെ വിശദമായ പരിശോധനയുമായി പോലീസ് മുന്നോട്ട് പോകുമ്പോൾ ഇതിനെ നിയമപരമായി നേരിടാൻ ഒരുങ്ങുകയാണ് കിറ്റക്സ് മാനേജ്മെന്റ്. ശാലിനി.